സിൽക്ക് ഫാബ്രിക് കൊണ്ടുവന്ന് എങ്ങനെ ഉണ്ടാവും? ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള സിൽക്ക് ഫാബ്രിക്കിൽ ഷിഫ്ലി എംബ്രോയിഡറി ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു പർട്ടിക്കുലർ കുർത്തി. നോർമൽ സ്ലിറ്റഡ് കുർത്തിയാണ്, പക്ഷേ കുട്ടി ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫാബ്രിക് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയാവുന്നത്. കണ്ടു നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിൻറ്റും അതിനകത്തേക്ക് ഷിഫ്ലി എംബ്രോയിഡറി എന്ന് പറഞ്ഞാൽ ഈ ഒരു കൈൻഡ് ഓഫ് എംബ്രോയിഡറി നമ്മുടെ ഹക്കോബിക്കകത്ത് വരില്ല, അതിനെയാണ് ഷിഫ്ലി എംബ്രോയിഡറി പറയാം കേട്ടോ. എന്നിട്ട് ഇത് കണ്ടോ പൈപ്പിംഗ് കൊടുത്തേക്കുന്നുണ്ടോ, കോൺട്രാസ്റ്റ് കളർ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അത് സ്ലീവ്സിൻ്റെ ഹെമ്മേരിയൽ ഉണ്ട്. അതുപോലെ നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ അവിടെ ഇച്ചിരി വീതിക്ക് തന്നെ ബോർഡർ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റ്സിൻ്റെ സൈഡ്സിലും ഇതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. കണ്ടു നല്ല ഭംഗിക്ക് കൊടുത്തേക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് ആ ഒരു ഷെയ്ഡ് ബോട്ടം ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ബാക്കിൽ ഒരു ചെറിയ ലൂപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഫസ്റ്റ് ഷെയ്ഡ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു ഗ്രേ. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു അനിയൻ പിങ്ക് ആൻഡ് ബ്രൗൺ മിക്സ് ചെയ്തിട്ടുണ്ടോ, ബാക്കിലൊരു ലൂപ്പ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ലാസ്റ്റ് നമുക്ക് ഈ ഒരു ബ്ലൂ കളർ. എല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. നമുക്ക് കോമൺ ആയിട്ടുള്ള ഒരു